ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി കായ്പോളയാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന് ഞാനിവിടെ 2 ഏത്തപ്പഴം എടുത്ത് ചെറുതായി നുറുക്കിയെടുക്കുന്നുണ്ട്. അരിഞ്ഞ് വച്ചിരിക്കുന്ന പഴം നെയ്യും ചേർത്ത് വഴറ്റിയെടുത്തു. അല്പം പഞ്ചസാരയും, 1 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് 2 കോഴിമുട്ട, കുറച്ച് പഞ്ചസാരയും 1 ഏലക്കയും ചേർത്തൊന്ന് അടിച്ചെടുത്തു. ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ നമ്മൾ നെയ്യോ ഓയിലോ എന്തെങ്കിലും തടവിയതിന് ശേഷം വേറൊരു പാനിൻ്റെ മുകളിൽ അത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കുന്നതാണ്. അപ്പം ഈ മുട്ടയൊന്ന് ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഈ അടിച്ചെടുത്ത മിക്സിയിൽ അടിച്ചെടുത്ത ഈ മുട്ട വഴറ്റി വച്ചിരിക്കുന്ന പഴത്തിലോട് ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതിലോട്ട് 2 സ്പൂൺ മൈദയും 1/2 സ്പൂൺ സോഡാപ്പൊടി അപ്പക്കാരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. അത് അപ്പക്കാരം സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് അല്ലാതെ ഈ കട്ടിയുള്ള പാനിലോട്ട് നമ്മൾ എന്താണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 5-8 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇത് അടിഭാഗം സെറ്റായിട്ടുണ്ടാകും. പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കണം. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള കായ്പോള റെഡി ആയിട്ടുണ്ട്. കുറയ്ക്കുന്നില്ലേ?